പഴം പഴം എടുക്കുക. എന്നെ കാണിക്കണം. ചെത്തുന്ന ആൾക്കാരെ അങ്ങനെ അങ്ങനെയല്ല, ദൂരെ അത് കൊള്ളാം. നോക്കി പൂച്ചേ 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 പൂച്ചേ. എൻ്റെ അടിയിൽ പൂച്ച ഇരിപ്പുണ്ടോ? 2 പൂച്ചകൾ. എൻ്റെ അടിയിൽ 2 പൂച്ചകൾ ഇരിപ്പുണ്ട്. കണ്ടോ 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 മുഖം. കത്തി. നല്ല തേനീച്ചക്കൂട്. ഇവിടെ 1 2 അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണമുണ്ട്. കണ്ടോ ഹാങ്കിങ് ആയിട്ട് കിടക്കുന്ന പച്ചപ്പുല്ല്. പിന്നെ ഇതൊരു പൈപ്പാ. ഈ കറുത്ത് കാണുന്നത് ഒരു പൈപ്പ്. പൈപ്പിൻ്റെ അകത്തൊരു കട്ടുണ്ടായിരുന്നു. ആ കട്ടിൻ്റെ അകത്തോട്ട് മണ്ണിട്ട് നട്ട് വളർത്തി. അവരെ നോക്കിക്കോ. അവരെ കാണാമോ? അവരോരോ സാധനങ്ങൾ വെട്ടിക്കൊണ്ട് കൊണ്ടുവരുന്നു. നല്ല വ്യൂ ഇല്ലേ ഇവിടുന്ന്? ഇങ്ങനെ ഒരു വ്യൂ വരുന്നത് കാണാൻ. ഈ ഒരു വ്യൂ നല്ല വ്യൂ ആ. മുമ്പോട്ട് അവിടെ കണ്ടോ? അവിടെ ഈ നേരെ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തോട്ട് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നത് ബാമ്പു. ചുമന്ന ചീര. കാച്ചിക്കാമോ? കാച്ചിക്കാം. എന്നതാ കാച്ചിക്കാം? കപ്പ പോലെ ഇരിക്കുന്നു. കപ്പയോ? എടുത്തോണ്ടിരിക്കാം. അല്ല ഇതിന് കാച്ചിനോ? അതെന്താ? ഇതും കൊണ്ട് എന്നാ ഗുണം? കാച്ചിക്ക. ഇതെന്നാ അപ്പൊ പഴുക്കാത്ത എടുത്തേ പഴം? അല്ല, പഴുത്തത് അന്നേരമല്ലേ നല്ലത്. പഴുത്തത് വെട്ടി എടുക്കണം. കാച്ചിക്ക കിട്ടി. ഞങ്ങളെ ഇങ്ങൊന്നും നോക്കി. കാച്ചിക്കാം കാച്ചിക്കാം. ചീര. ഇതെന്നാ പച്ച കളർ ചീരയോ? ഇത് ചീരയാണോ? ഇതാണ് ചീര. ആ അതൊക്കെ ആര് നോക്കും? വേറെ ഒരു കിളീനെ മേടിച്ചിട്ടോടെ ആന്റി?